നമസ്കാരം. സംസ്ഥാനത്തിന് ഇന്ന് ആശ്വാസ ദിനമാണ്. ഒരൊറ്റ കോവിഡ് പോസിറ്റീവ് കേസ് പോലും ഇന്ന് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്ന് മാത്രമല്ല, 7 പേർ രോഗമുക്തി നേടുകയും ചെയ്തു. ചികിത്സയിൽ കഴിയുന്നത് കേരളത്തിൽ ഇപ്പോൾ 30 പേർ മാത്രമാണ്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് പ്രവാസികളായിട്ടുള്ള ഇന്ത്യക്കാരെ സുരക്ഷിതമായി നാട്ടിലേക്ക് എത്തിക്കുന്ന പ്രക്രിയ സമ്പൂർണമായി വിജയിക്കുന്നത് കാണാൻ വേണ്ടിയാണ്. നാളെ മുതൽ പ്രവാസികളെ നാട്ടിലേക്ക് എത്തിച്ചു തുടങ്ങും. കേരളത്തിൽ എത്തുന്നവർക്ക് ക്വാറന്റൈൻ ഉൾപ്പെടെ നിരീക്ഷണ സംവിധാനങ്ങൾ ഉൾപ്പെടെ എല്ലാം തയ്യാറായി കഴിഞ്ഞുവെന്നാണ് മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്. ഇതടക്കമുള്ള ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ ആഴത്തിൽ പരിശോധിക്കുകയാണ്. വാർത്തകൾ വിശദമായി ഇനിയുള്ള അരമണിക്കൂർ. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സംസ്ഥാനത്തിന് ഇന്ന് ആശ്വാസ ദിനമാണ്. ആർക്കും തന്നെ കോവിഡ് സ്ഥിരീകരിച്ചിട്ടില്ല. 7 പേർ കൂടി രോഗമുക്തരാവുകയും ചെയ്തു. 502 പേർക്ക് രോഗം സ്ഥിരീകരിച്ചതിൽ 30 പേർ മാത്രമാണ് നിലവിൽ ചികിത്സയിലുള്ളത്. 6 ജില്ലകളിൽ മാത്രമാണ് നിലവിൽ കോവിഡ് ബാധിതരുള്ളത്. 8 ജില്ലകളിൽ രോഗികളില്ല. സംസ്ഥാനത്ത് പുതിയ ഹോട്ട്സ്പോട്ടുകളുമില്ല. ഇന്നത്തെ പരിശോധനാ ഫലം ആർക്കും പുതുതായി രോഗം സ്ഥിരീകരിച്ചിട്ടില്ല. രോഗബാധയുണ്ടായിരുന്ന 7 പേര് നെഗറ്റീവായിട്ടുണ്ട്. അതിൽ കോട്ടയത്ത് 6, ഇതിലൊരാൾ ഇടുക്കി സ്വദേശിയാണ്. 1, ഈ രീതിയിലാണ് ഫലം നെഗറ്റീവായത്. കോവിഡ് പോസിറ്റീവ് കേസുകളില്ല എന്നത് കേരളത്തെ സംബന്ധിച്ച് ആശ്വാസം നൽകുന്ന വിവരമാണ്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ഇന്ന് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തനേഷ് തമ്പി ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. തനേഷ്, ഇന്ന് കോവിഡ് പോസിറ്റീവ് കേസുകൾ ഒന്നുമില്ല കേരളത്തിൽ. ആശ്വാസ ദിനമാണ് കേരളത്തെ സംബന്ധിച്ച്. രോഗമുക്തി നേടിയവരുടെ എണ്ണമുണ്ട്, 30 ആയിരിക്കുന്നു ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം. എന്തൊക്കെയാണ് മുഖ്യമന്ത്രി ഇന്ന് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ കേരളത്തിലെ കോവിഡ് സാഹചര്യം എങ്ങനെയാണ് അദ്ദേഹം വിശദീകരിച്ചത്? ഗോപികൃഷ്ണൻ, സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തുടരുന്ന ഒരു പ്രവണത, പോസിറ്റീവ് കേസുകൾ വളരെ കുറവോ അല്ലെങ്കിൽ ഒട്ടും തന്നെ ഇല്ലാത്ത ദിവസങ്ങളാണ് കടന്നു വരുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇന്നും ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുപോലെ തന്നെ ഇന്നും 0 ആണ് കോവിഡ് പോസിറ്റീവ് കേസുകളുടെ എണ്ണം എന്നുള്ളത്. ഇന്നലെ പക്ഷേ ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു, പക്ഷേ വീണ്ടും ആ നിലയെ തന്നെ തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞതിൽ ആശ്വാസമുണ്ട്. രോഗമുക്തരായവരുടെ എണ്ണം 7, ഇതോടുകൂടി ആകെ ചികിത്സയിലുള്ള ആളുകളുടെ എണ്ണം 30 കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ആശ്വാസകരം എന്ന് പറയാതെ വയ്യ. ഇന്ന് 7 പേർ രോഗമുക്തരായപ്പോൾ കോട്ടയം ജില്ലയിൽ നിന്നുള്ള 6 പേരും അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഒരാളുമാണ് ഇന്ന് രോഗമുക്തരായത്. ഇതിൽ ഒരാൾ കോട്ടയത്ത് ചികിത്സയിലുണ്ടായിരുന്ന ഒരാൾ ഇടുക്കി സ്വദേശിയാണ് എന്നുള്ളതും. സംസ്ഥാനത്ത് ഇതുവരെ 502 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇനി ബാക്കിയുള്ളത് 30 നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇനി 6 ജില്ലകളിൽ മാത്രമാണ് കോവിഡ് രോഗികളുള്ളത്. ബാക്കി 8 ജില്ലകളും കോവിഡ് മുക്ത ജില്ലകളായി മാറിയിരിക്കുന്നു എന്നുള്ളതും സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. ഒപ്പം തന്നെ പുതിയ ഹോട്ട്സ്പോട്ടുകൾ സംസ്ഥാനത്ത് ഇല്ല എന്നുള്ളതും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അതായത് സംസ്ഥാനം കുറച്ചുകൂടി ഉറച്ച ഒരു രീതിയിലേക്ക്, കുറച്ചുകൂടി ഒരു സുരക്ഷിതമായ രീതിയിലേക്ക് പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായി വേണമെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ ഒരു COVID-19 കേസുകളുടെ റിപ്പോർട്ടിംഗ് നമുക്ക് വ്യക്തമാക്കി തരും ഗോപികൃഷ്ണൻ. തനേഷ്, പ്രവാസികളുടെ മടങ്ങിവരവുമായി ബന്ധപ്പെട്ട് നിലവിൽ കേരള സർക്കാരിന് ഏതെങ്കിലും തരത്തിലുള്ള ആശയക്കുഴപ്പം ഉണ്ടോ? അതോ കേന്ദ്രവുമായി ഉണ്ടായിരുന്ന ചെറിയ ചില ആശയക്കുഴപ്പങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നത് പരിഹരിക്കപ്പെട്ടു? മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? കേന്ദ്രവുമായിട്ടുള്ള ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്ന് പറയുവാൻ കഴിയില്ല. കാരണം കേന്ദ്രം നിർദ്ദേശിച്ചിരിക്കുന്നത് പ്രവാസികളായി എത്തുന്നവർക്ക് 14 സർക്കാർ നിയന്ത്രണത്തിലുള്ള ക്വാറന്റൈനാണ്. പക്ഷേ സംസ്ഥാനം പറയുന്നത് അത് 7 മതി എന്നുള്ളതാണ്. സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഒരുക്കങ്ങളും പ്രവാസികളെ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞു എന്നുള്ളതാണ് മുഖ്യമന്ത്രി അറിയിച്ചത്. അതോടൊപ്പം തന്നെ ഈ ക്വാറന്റൈനിലേക്ക് അല്ലെങ്കിൽ പ്രവാസികളായി അവിടെ നിന്നും എത്തുന്ന ആളുകൾക്ക് പരിശോധന നടത്തി അവരെ ഇങ്ങോട്ട് കടത്തിവിടണം എന്നുള്ളൊരു ആവശ്യം കേരളം മുന്നോട്ട് വച്ചിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു മറുപടിയും ലഭിച്ചില്ല എന്നുള്ളതാണ്. അതോടൊപ്പം നാളെ 2 വരും എന്നുള്ളതാണ് ഒടുവിൽ ലഭിച്ച വിവരം എന്ന് മുഖ്യമന്ത്രി പറയുന്നു. അബുദാബി, കൊച്ചി, ദുബായ്, കോഴിക്കോട് വിമാനങ്ങളാണ് നാളെ എത്തുക. ഇതിലെ യാത്രക്കാർ എത്തിക്കഴിഞ്ഞാൽ അവരെ സർക്കാർ നിയന്ത്രണത്തിൽ ക്വാറന്റൈൻ ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും സംസ്ഥാനത്ത് സജ്ജമാണ് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ യാത്രാവേളകളിൽ ഈ വരുന്ന ആളുകൾ കൂടുതൽ ജാഗ്രത പാലിക്കണം എന്നുള്ളൊരു നിർദ്ദേശവും മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. അതിനുശേഷമാണ് പിന്നീട് അദ്ദേഹം പറഞ്ഞത് 14 ക്വാറന്റൈൻ വേണ്ട, 7 ക്വാറന്റൈൻ മതി. 7
ദിവസം ഈ പരിശോധനാ ഫലങ്ങൾ വരും. അപ്പോൾ നെഗറ്റീവ് കാണിക്കുന്ന ആളുകൾക്ക് വീടുകളിലേക്ക് മടങ്ങാം, പോസിറ്റീവ് ആയിട്ടുള്ള ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റും. അതുകൊണ്ട് തന്നെ 14 ദിവസം എന്നുള്ളത് വേണ്ട. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗർഭിണികളും കുട്ടികളും ഈ സർക്കാർ നിയന്ത്രണത്തിലുള്ള ക്വാറന്റൈനിലേക്ക് പോകേണ്ടതില്ല. അവർക്ക് വീടുകളിൽ തന്നെ ക്വാറന്റൈനിൽ കഴിയാം, നിരീക്ഷണത്തിൽ കഴിയാം. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വീടുകളിൽ ക്വാറന്റൈനിൽ ഇരിക്കുന്ന ആളുകളെ നിരീക്ഷണത്തിലുള്ള ഇരിക്കുന്ന ആളുകൾക്ക് മേൽ ശക്തമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കും. അവർ സദാ സർക്കാർ സംവിധാനങ്ങളുടെ നിരീക്ഷണത്തിലായിരിക്കും എന്നുള്ള കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രവാസികൾക്ക് ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും ഇല്ല. തനേഷ്, ഇനി അറിയാനുള്ളത് ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങളെ കുറിച്ചാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുന്ന കാര്യത്തിൽ ഇപ്പോഴുള്ള അനിശ്ചിതത്വം മാറിയിട്ടുണ്ടോ? ഈ കാര്യങ്ങൾക്ക് എന്താണ് ഒരു ബദൽ സംവിധാനം സർക്കാർ ആലോചിക്കുന്നത്? വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് പ്രധാനമായും മുഖ്യമന്ത്രി പറഞ്ഞത്. അതിലേറ്റവും പ്രധാനം SSLC ഹയർ പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷകൾ, അത് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ പകുതിയോളം നടന്നതാണ്. അതിനുശേഷം കുറച്ചധികം പരീക്ഷകൾ ബാക്കി നിൽക്കുന്നു. ആ പരീക്ഷകൾ ഈ മാസം നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 21 മുതൽ 29 വരെയുള്ള ദിവസങ്ങളിലായിരിക്കും ഈ പരീക്ഷകൾ നടക്കുക. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പരീക്ഷകൾ, അതായത് ഈ മാർച്ച് മാസത്തിൽ നടന്ന പരീക്ഷകളുടെ മൂല്യനിർണ്ണയം 13 മുതൽ ആരംഭിക്കും എന്നുള്ളതാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. അത്തരത്തിൽ വിദ്യാഭ്യാസ മേഖല കൂടുതൽ സജീവമായി പ്രവർത്തിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. പക്ഷേ June 1 മുതൽ സ്കൂളുകൾ തുറന്ന് വിദ്യാലയങ്ങൾ തുറന്ന് പ്രവർത്തിക്കുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പറയുവാൻ കഴിയില്ല. എങ്കിൽ പോലും മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് പിക്ചേഴ്സ് ചാനൽ ഉൾപ്പെടെ, അല്ലെങ്കിൽ മറ്റ് ഇന്റർനെറ്റ് സംവിധാനങ്ങൾ ഒക്കെ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള ക്ലാസുകൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിക്കുമെന്നുള്ളതാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇത്തരം സാങ്കേതിക സംവിധാനങ്ങളൊന്നും പരിചിതമല്ലാത്ത, അല്ലെങ്കിൽ അത് എത്തിപ്പെടാത്ത മേഖലകളിൽ പകരം സംവിധാനം ആലോചിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ, അതായത് SSLC പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷകൾ മുടങ്ങിക്കിടക്കുന്നു, അതോടൊപ്പം തന്നെ അവരുടെ മൂല്യനിർണ്ണയം നടക്കുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ഇന്ന് മുഖ്യമന്ത്രി പ്രധാനമായും വ്യക്തമാക്കിയിട്ടുള്ളത്. തനേഷ്, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ ഈ മദ്യവിതരണശാലകൾ, മദ്യഷാപ്പുകളുടെ കാര്യത്തിൽ എന്താണ് സർക്കാരിൻ്റെ സമീപനം എന്താണ്, സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ എന്തൊക്കെയാണ്? ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമ പ്രവർത്തകർ മുഖ്യമന്ത്രിയോട് ചോദിച്ചിരുന്നു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് മദ്യശാലകൾ അല്ലെങ്കിൽ മദ്യവിൽപ്പന നിരന്തരമായി ഇല്ലാതാക്കുക എന്നുള്ളത് സർക്കാർ നയമല്ല. ഇപ്പോൾ താൽക്കാലിക സംവിധാനം മാത്രമാണ് മദ്യവിൽപ്പന വേണ്ട എന്നുള്ളത്. അതിൽ മാറ്റം വരും എന്നുള്ള സൂചന തന്നെയാണ് അദ്ദേഹം നൽകിയത്. ഏതായാലും അതിൻ്റെ ഒരു തുടക്കം എന്ന് നമുക്ക് പറയാം. ഈ മാസം 13 മുതൽ കള്ളിഷാപ്പുകൾ തുറന്ന് പ്രവർത്തിക്കും എന്നുള്ള ഒരു തീരുമാനം അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കള്ളിച്ചെത്തുന്നതിനുള്ള അനുമതി സർക്കാർ നൽകിയിരുന്നു. മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ അക്കാര്യം വ്യക്തമാക്കിയിരുന്നതാണ്. ഇപ്പോൾ ആ ചെത്തിയ കള്ളുകൾ ചെത്തുന്ന തെങ്ങുകളിൽ നിന്ന് കള്ളുകൾ ഇറക്കാനുള്ള ഒരു സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 13-ാം തീയതി മുതൽ കള്ളു ഷാപ്പുകളിൽ കള്ളുകൾ വിതരണം ചെയ്യും എന്നുള്ളത് അദ്ദേഹം അറിയിച്ചിരിക്കുന്നു. അതേസമയം അക്കാര്യത്തിൽ ചെറിയൊരു അവ്യക്തത ബാക്കി നിൽക്കുന്നത്, കള്ളു ഷാപ്പുകളിൽ ഇരുന്ന് മദ്യപിക്കാനുള്ള സൗകര്യം ഉണ്ടാകുമോ, അതോ മറ്റേതെങ്കിലും തരത്തിലായിരിക്കുമോ ആ സംവിധാനം ഉണ്ടാവുക എന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അത് പിന്നീട് ആലോചിച്ച് പറയാം എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു വ്യക്തത ഇല്ല. എങ്കിൽ പോലും വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ഏറ്റവും പ്രസക്തമായ ഭാഗങ്ങളാണ് തനേഷ് ഇവിടെ വിശദീകരിച്ചത്. പ്രവാസികളുമായി കരിപ്പൂരിലേക്കും കൊച്ചിയിലേക്കും നാളെ ഒരു വിമാനം മാത്രം. റിയാദിൽ നിന്നുള്ള വിമാനം മറ്റന്നാളത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. പുറമേ നിന്നുള്ള ആരെയും എയർപോർട്ടിൽ അനുവദിക്കില്ലെന്നും ലഗേജുകൾക്ക് നിയന്ത്രണം ഇല്ലെന്നും മലപ്പുറം ജില്ലാ കലക്ടർ അറിയിച്ചു. ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ നാളെ ഒരു ഫ്ലൈറ്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നാളെ രാത്രി 10:30 ലാൻഡിംഗ് ആണ്. ദുബൈയിൽ നിന്ന് വരുന്ന ഒരു ഫ്ലൈറ്റാണ്. ദെൻ മറ്റന്നാളെ ഒരു ഫ്ലൈറ്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നാളെ രണ്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ ഷെഡ്യൂൾ കിട്ടിയ ഷെഡ്യൂൾ പ്രകാരം ഒരു ഫ്ലൈറ്റ് മറ്റന്നാളത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളത്തെ ഫ്ലൈറ്റിന് നമുക്ക് പാസഞ്ചർ ഡീറ്റെയിൽസൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഗവൺമെൻറ് ഡയറക്ഷൻ പ്രകാരം എല്ലാവർക്കും ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനിലാണ്. അപ്പോൾ ഈ പാസഞ്ചർ ലിസ്റ്റിൽ നമ്മുടെ ജില്ലയിലേക്ക് വരുന്ന ആളുകൾ നമ്മുടെ ഇവിടെ മലപ്പുറത്ത് തന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ ആക്കാം. അതർ ഡിസ്ട്രിക്ട്സിൻ്റെ ആളുകൾ നമ്മളിവിടെ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്തിട്ട് KSRTC ബസ് ആൻഡ് അതർ ഫെസിലിറ്റീസ് വിൽ സെൻഡ് ദം ടു അവരെ അവരുടെ ജില്ലയിലേക്ക് അയക്കാം. ആ ലിസ്റ്റ് നമ്മൾ ആദ്യം തന്നെ അവരുടെ ജില്ലാ അതോറിറ്റീസ് ഷെയർ ചെയ്തിട്ട് ആ ജില്ലയിലൊരു ഒരു സെൻട്രലൈസ് ലൊക്കേഷനിൽ നമ്മൾ അയച്ചിട്ട് പിന്നെ അവിടെ തന്നെ അവരെ ടേക്ക് ഓവർ ചെയ്യാം. അതേസമയം കൊച്ചി വിമാനത്താവളത്തിൽ നാളെ എത്തുന്നത് 175 പ്രവാസികളാണ്. ഇതിൽ 74 പേർ തൃശൂർ ജില്ലക്കാരാണ്. എറണാകുളം ജില്ലയിൽ നിന്നും 25 പേരും ഇതിനകത്തുണ്ടാകും. അതാത് ജില്ലാ കലക്ടറുമായി ബന്ധപ്പെട്ട് പ്രവാസികളെ അവരവരുടെ ജില്ലകളിലെ ക്വാറന്റൈൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പ്രവേശിപ്പിക്കും. 175 പാസഞ്ചേഴ്സാണ് നാളെ വരുന്നത്. അതിലെ 74 പേര് തൃശൂർ ജില്ലയിൽ നിന്നും 25 പേര് എറണാകുളം ജില്ലയിലേക്ക് പിന്നെ കോട്ടയം ആലപ്പുഴ മലപ്പുറം ജില്ലകളിലേക്കാണ് ബാക്കി വരുന്ന പാസഞ്ചേഴ്സ് എല്ലാം വരുന്നത്.
അപ്പോൾ അവിടെ വരുന്ന ആളുകളെ രണ്ട് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ 10 അംഗ മെഡിക്കൽ ടീം അവരെ പൂർണ്ണമായിട്ടും ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. രണ്ട് രീതിയിൽ മാനുവൽ എക്സാമിൻ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ ഡിജിറ്റലായിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. അത് ജില്ലകളുടെ കലക്ടർമാരുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് ആ ജില്ലയിലുള്ള ആളുകളെ കൈമാറിക്കഴിഞ്ഞാൽ ആ ജില്ലയിലെ കലക്ടർമാരുടെ നേതൃത്വത്തിൽ അവരെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ ചെയ്യും. അപ്പോൾ തൃശ്ശൂർ എറണാകുളം ജില്ലയിൽ ഇപ്പോൾ ഞങ്ങൾ ആദേശിക്കുന്ന രണ്ട് സ്ഥലമാണ് കണ്ടെത്തിയിരിക്കുക. ഒരു രാജഗിരി ഹോസ്റ്റലും പിന്നെ തൊട്ടടുത്ത് കലക്ടറേറ്റിനടുത്ത് തന്നെ ഒരു വേറെ ഹോസ്റ്റൽ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി പേയ്മെന്റ് നടത്തി താമസിക്കാൻ താല്പര്യപ്പെടുന്ന ഏതെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഹോട്ടലിൽ താമസിക്കാൻ ആവശ്യമായ ഹോട്ടൽ മുറികളും സജ്ജമാക്കിയിട്ടുണ്ട്. നാളെ കൊച്ചിയിൽ എത്താൻ പോകുന്ന പ്രവാസികളുടെ എണ്ണം, എറണാകുളത്ത് എത്തുന്ന പ്രവാസികളുടെ എണ്ണം 175 അല്ല 179 എന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ വരുന്നു. അവരെ ക്വാറന്റൈനിൽ പ്രവേശിപ്പിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ സജ്ജമായിട്ടുണ്ട്. നാളെ മുതലാണ് അവരെത്തി തുടങ്ങുക. നമുക്ക് വളരെ വേഗം നോക്കാം എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ഇപ്പോൾ നാളെ എത്തുന്ന വിമാനങ്ങളുടെ വിശദാംശങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റാണ് നാളെ എത്തുന്നത്. രാവിലെ 4:15 ഇത് വൈകുന്നേരം 4:15 ഈ ഫ്ലൈറ്റ് അബുദാബിയിൽ നിന്ന് പുറപ്പെടുക. രാത്രി ഇവിടെ എത്തുന്നത് കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഈ വിമാനം വന്നിറങ്ങുന്നത് വൈകിട്ട് ആണ് 9:40. ഇതിൽ തെറ്റാണ്, ഈ സമയം കാണിച്ചിരിക്കുന്നത്. 9:40 ഈ വിമാനം ഇവിടെ എത്തുക. 179 ആളുകളുമായിട്ടാണ് ഈ വിമാനം എത്തുന്നത്. 15,000 രൂപയാണ് ടിക്കറ്റ് ഫെയർ എന്ന് നമ്മൾ പരിശോധിച്ചതാണ്. അപ്പോൾ അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള വിമാനത്തിൻ്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ദുബായിൽ നിന്ന് കരിപ്പൂരിലേക്ക് എത്തുന്ന വിമാനം കൂടി നോക്കാം. ദുബായിൽ നിന്നും കരിപ്പൂരിലേക്ക് ആണ് മറ്റൊരു വിമാനം നാളെ എത്തുന്നത്. അത് 2:10 ആ വിമാനം പുറപ്പെടുന്നത്. രാത്രി 10:30 ആ വിമാനം കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിച്ചേരാൻ പോകുന്നത്. അതിൽ ഫ്ലൈറ്റ് ചാർജ് 16,000 രൂപയാണ്. 190 പേരാണ് പ്രവാസികളാണ് നാളെ ഇവിടെ രാത്രി 10:30 ദുബായിൽ നിന്നുള്ള ഫ്ലൈറ്റിൽ കരിപ്പൂരിൽ വന്നിറങ്ങാൻ പോകുന്നത്. അഷ്കറിലെ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിശദാംശങ്ങളുമായി മലപ്പുറത്ത് നിന്ന്. അഷ്കർ, നാളെ കരിപ്പൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങാൻ പോകുന്നത് ഏതാണ്ട് 160 പ്രവാസികളാണ്. അവരെ ക്വാറന്റൈനിൽ നിർത്താനുള്ള സജ്ജീകരണങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ? ജില്ലാ ഭരണകൂടം ഏതൊക്കെ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത് അഷ്കർ? ഗോപിഷ്ണൻ, കരിപ്പൂരിൽ 160 അല്ല 190 പ്രവാസികൾ എത്തുമെന്നാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നത്. വേണ്ടി 7 പ്രത്യേക സെന്ററുകൾ ജില്ലാ ഭരണകൂടം കണ്ടെത്തിയിട്ടുണ്ട്. ഈ 7 സെന്ററുകളുമായി 700 ആളുകൾക്ക് നിരീക്ഷണത്തിലിരിക്കാനുള്ള സൗകര്യം ഇപ്പോൾ തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ജില്ലാ കളക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഇതിൻ്റെ എടുത്തു പറയുന്ന പ്രത്യേകത, എല്ലാവർക്കും ഈ 700 പേർക്കും സിംഗിൾ റൂമുകൾ, അതായത് സിംഗിൾ ബാത്ത് അറ്റാച്ച്ഡ് റൂമുകളാണ് ഈ 700 ആളുകൾക്ക് വേണ്ടിയും ഒരുക്കിയിട്ടുള്ളൂ എന്നുള്ളതാണ്. അതല്ലാതെ തന്നെ മലപ്പുറം ജില്ലയിൽ 200 കോവിഡ് കെയർ സെന്ററുകളിലായി 12,000 ആളുകൾക്ക് നിരീക്ഷണത്തിൽ കഴിയാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ അതിലുപരി സിംഗിൾ ബാത്ത് അറ്റാച്ച്ഡ് റൂം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ എത്തുന്ന പ്രവാസികൾക്ക് വേണ്ടി പ്രത്യേകം സജ്ജമാക്കിയ 700 റൂമുകൾ 7 കേന്ദ്രങ്ങളായി ഒരുക്കിയിരിക്കുന്നത്. ഇതിന് പുറമെ തന്നെ ആർക്കെങ്കിലും കൂടുതൽ സൗകര്യങ്ങളുള്ള അല്ലെങ്കിൽ കൂടുതൽ എയർ കണ്ടീഷൻ അടക്കം ചെയ്ത റൂമുകൾ ആവശ്യമുള്ളവർക്ക്, അത്തരത്തിൽ പണം അടച്ചുകൊണ്ടുള്ള അത്തരം സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് അതിനുവേണ്ടിയുള്ള ഹോട്ടൽ റൂമുകളും കണ്ടെത്തി വെച്ചതായി ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും നാളെ രാത്രി 10:30 ദുബായിൽ നിന്നെത്തുന്ന പ്രവാസികളെ വഹിച്ചുള്ള ആദ്യ ഫ്ലൈറ്റ് കരിപ്പൂർ വിമാനത്താവളത്തിലെത്തുക. അതിനുശേഷം ആദ്യഘട്ടത്തിൽ തന്നെ അവർ എയർപോർട്ടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ ഇവരെ തെർമൽ സ്കാനിങ്ങിന് വിധേയമാക്കിക്കൊണ്ട് രോഗലക്ഷണങ്ങളുള്ളവരെ അപ്പോൾ തന്നെ അവിടെ നിന്നും മറ്റൊരു ഗേറ്റിലൂടെ പുറത്തേക്ക് എത്തിച്ച് നേരിട്ട് ആശുപത്രിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം. ഇതിനുവേണ്ടി മഞ്ചേരി മെഡിക്കൽ കോളേജിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും സൗകര്യമൊരുക്കും. നാളെ വരുന്ന ഫ്ലൈറ്റിൽ 50% യാത്രക്കാർ മലപ്പുറം ജില്ലക്കാരാണ്, 30% യാത്രക്കാർ കോഴിക്കോട് ജില്ലക്കാരുമാണ്, ബാക്കി 20% യാത്രക്കാർ മാത്രമാണ് മറ്റ് ജില്ലകളിൽ നിന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രധാനമായും രോഗബാധിതരായ ആളുകളെല്ലാം തന്നെ മഞ്ചേരിയിലേക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുമാണ് മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടാമതായി ഇവർ അകത്തേക്ക് എത്തിച്ച ശേഷം ആദ്യഘട്ടത്തിൽ തന്നെ ഇവർക്ക് പരിശോധനകൾക്ക് വിധേയമാക്കും. അതിനുശേഷം ഓരോ ആളുകളെയും ഗ്രൂപ്പ് ഗ്രൂപ്പുകളാക്കി തിരിച്ചുകൊണ്ട് അവർക്ക് കൃത്യമായ ബ്രീഫിംഗ് നടത്തിക്കൊണ്ട് കോവിഡ് സംബന്ധിച്ചും അതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ അവർ ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചും എല്ലാം തന്നെ കൃത്യമായ ബ്രീഫിംഗ് നടത്തി അവർക്ക് കാര്യങ്ങൾ വിശദീകരിച്ച് നൽകും. അതിനുശേഷം അവരെ കസ്റ്റംസ് പരിശോധനയ്ക്കും അതുപോലെ എമിഗ്രേഷൻ്റെ മറ്റ് സാധാരണ നടത്തുന്ന പതിവ് പരിശോധനകൾക്കും വിധേയമാക്കുകയാണ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഇവർ കൊണ്ടുവന്ന ലഗേജുകളും പരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷം അണുവിമുക്തമാക്കിയ ശേഷമാണ് ഇവർക്ക് വേണ്ടി വിശദാംശങ്ങൾ നൽകിയത്. മലപ്പുറത്ത് നിന്ന് നമുക്ക് എറണാകുളത്തെ സാഹചര്യങ്ങൾ നോക്കാം. സഹിൻ ആന്റണി ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിവരങ്ങൾ നൽകാൻ എറണാകുളത്ത്. സഹിൻ, നാളെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്നിറങ്ങാൻ പോകുന്നത് 179 യാത്രക്കാരാണ്. ഇവരെ ഏത്
തരത്തിലായിരിക്കും ഇവരെ ഇവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിരീക്ഷണ സംവിധാനങ്ങൾ എങ്ങനെയാണ്, എന്തൊക്കെയായിരിക്കും ഇവർ വന്നാൽ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ, ഏതൊക്കെ തരത്തിലുള്ള ഒരുക്കങ്ങളാണ് ജില്ലാ ഭരണകൂടം നടത്തിയിരിക്കുന്നത്? ഗോപികൃഷ്ണൻ, എറണാകുളം ജില്ലയിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പൂർണ്ണമായും ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം ഇപ്പോൾ തന്നെ 3 തവണ എയർപോർട്ടും അതിൻ്റെ പരിസരവും അണുനശീകരണം നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ ഏറ്റവും ഒടുവിൽ ഉന്നതതല യോഗമാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. റൂറൽ എസ് പി ഒപ്പം തന്നെ ജില്ലാ കളക്ടർ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. എന്തായാലും നാളെ രാവിലെ 12 മണിയോടെ, നാളെ ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി എയർ ഇന്ത്യ എക്സ്പ്രസ് ഇവിടെ നിന്ന് പറന്നു വരും. അവിടെ വൈകുന്നേരം 5:30 അത് തിരിച്ച് നാട്ടിലേക്ക് പുറപ്പെടുക. നെടുമ്പാശ്ശേരിയിൽ രാത്രി 9:40 തന്നെ വിമാനം 179 യാത്രക്കാരുമായി ഇവിടെ എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ 179 യാത്രക്കാരുമായി എത്തുന്ന വിമാനത്തിനകത്ത് വെച്ച് തന്നെ ഇവർക്ക് പൂരിപ്പിക്കേണ്ട സത്യവാങ്മൂലം ഇവർക്ക് വിമാനത്തിനകത്ത് തന്നെ നൽകും. കൂടാതെ അവിടെ വെച്ച് തന്നെ ഇവർ ഇറങ്ങുന്ന ഓരോ യാത്രക്കാരെയും അവരുടെ ടെമ്പറേച്ചർ പരിശോധിക്കുന്നതിനായി ടെമ്പറേച്ചർ ഗൺ ഉപയോഗിച്ചുകൊണ്ടും ഒപ്പം തന്നെ തെർമൽ സ്കാനർ ഉപയോഗിച്ചുകൊണ്ടുമായിരിക്കും പരിശോധന നടത്തുക. ഇതിൽ എന്തെങ്കിലും രീതിയിലുള്ള രോഗലക്ഷണം കാണിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അല്ലെ അവരുടെ താപനിലയിൽ എന്തെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെ പ്രത്യേക പാതയിലൂടെ ആംബുലൻസിലെത്തിക്കുകയും അവിടെ നിന്ന് ആലുവ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്യും. അങ്ങനെ അല്ലാത്ത ആളുകളെ എമിഗ്രേഷൻ കൗണ്ടറിലേക്കായിരിക്കും കൊണ്ടുവരിക. അവിടെ എമിഗ്രേഷൻ കൗണ്ടറിൽ തന്നെ വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. 10 കൗണ്ടറുകളുണ്ട്. ആ 10 കൗണ്ടറുകളും ചില്ല് ഉപയോഗിച്ച് പ്രത്യേക രീതിയിൽ തന്നെ ഉദ്യോഗസ്ഥർക്ക് ഇരിക്കാൻ കഴിയുന്ന സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല അവിടെ എത്തുന്ന ഓരോ യാത്രക്കാരനും സാമൂഹിക അകലം പാലിക്കുന്നതിന് വേണ്ടി കൃത്യമായ പോയിന്റുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. വശങ്ങളിലും അത്തരത്തിൽ തന്നെയാണ് കൃത്യമായ പോയിന്റുകൾ. പ്രതിനിധിയാണ് വിശദാംശങ്ങൾ നൽകിയത്. നാളെ 179 പ്രവാസികളാണ് എറണാകുളത്ത് കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്നിറങ്ങുക. അവർക്ക് അവരുടെ ടെമ്പറേച്ചർ പരിശോധിച്ച ശേഷം ഏതെങ്കിലും തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവർ വളരെ സുരക്ഷിതമായി തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയും മറ്റുള്ളവരെ ക്വാറന്റൈനിലാക്കുകയും ചെയ്യുക എന്നതാണ് നാളത്തെ പ്രധാനപ്പെട്ട നടപടിക്രമം. സാമൂഹ്യ അകലം കൃത്യമായി പാലിക്കുന്ന തരത്തിലാണ് ഈ സംവിധാനങ്ങളൊക്കെ സജ്ജമാക്കിയിട്ടുള്ളതെന്നാണ് സഹീൻ ആന്റണി ഞങ്ങളുടെ പ്രതിനിധി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും നൽകുന്ന വിവരങ്ങൾ. ജില്ലാ ഭരണകൂടം അതിൻ്റെ ഒരു മുന്നൊരുക്കങ്ങളൊക്കെ നടത്തി പൂർണ്ണമായും സജ്ജമായി നിൽക്കുന്നു എന്നതാണ് എറണാകുളത്ത് നിന്നും മലപ്പുറത്ത് നിന്നും ഞങ്ങളുടെ പ്രതിനിധികൾ നൽകുന്ന വിവരം. നമുക്ക് നോക്കാം, സംസ്ഥാനത്ത് ഏത് അടിയന്തര സാഹചര്യവും വന്നാൽ നേരിടാൻ സജ്ജമാണ് സംസ്ഥാനത്തെ സൗകര്യങ്ങൾ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ നമുക്ക് നോക്കാം. സംസ്ഥാനത്തെ സംവിധാനങ്ങൾ എത്രത്തോളം ഇപ്പോൾ ഒരുങ്ങിയിട്ടുണ്ട് എന്നുള്ളത്, ICU യൂണിറ്റുകളുടെ കാര്യത്തിൽ നമുക്ക് നോക്കാം. സർക്കാർ ആശുപത്രികളിലെ ICU യൂണിറ്റുകൾ 1398 ICU യൂണിറ്റുകളാണ് സർക്കാർ ആശുപത്രികളിൽ സജ്ജമായിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ സ്വകാര്യ ആശുപത്രികളിൽ ICU യൂണിറ്റുകൾ 3212 ആണ് സജ്ജമായിരിക്കുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ശ്വാസകോശ സംബന്ധമായ വിഷയങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അടിയന്തരമായി അവരെ കൊണ്ടുചെന്നെത്തിക്കാൻ വെന്റിലേറ്റർ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സർക്കാർ ആശുപത്രികൾ 1112 വെന്റിലേറ്ററും അതോടൊപ്പം തന്നെ സ്വകാര്യ ആശുപത്രികളിൽ 854 വെന്റിലേറ്ററുമാണ് നിലവിൽ ഒരുക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം കിറ്റുകൾ എത്രെണ്ണം റെഡിയായിട്ടുണ്ട്. RNA എക്സ്ട്രാക്ഷൻ കിറ്റ് സ്റ്റോക്ക് ഇപ്പോൾ 19277 ആണ്. ഇപ്പോൾ പുതുതായി ഓർഡർ ചെയ്തിരിക്കുന്നത് 21000 എണ്ണത്തിന് ഓർഡറും നൽകിയിട്ടുണ്ട്. ഇതാണ് നിലവിലെ സാഹചര്യം. അതോടൊപ്പം തന്നെ PCR കിറ്റുകൾ എത്രയുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ നിലവിൽ സർക്കാരിൻ്റെ കയ്യിൽ സ്റ്റോക്കായിട്ടുള്ളത് 45522 PCR കിറ്റുകളാണ്. ഇതിനായി അഡീഷണലായിട്ട് ഓർഡർ നൽകിയിരിക്കുന്നത് 28000 എണ്ണത്തിനാണ് ഇപ്പോൾ ഓർഡർ നൽകിയിരിക്കുന്നത്. അതുപോലെ PCR കിറ്റ് സ്റ്റോക്കിനനുസരിച്ച് തന്നെ സ്റ്റോക്ക് 45000-ൽ അധികം സ്റ്റോക്കുണ്ട്. അതോടൊപ്പം തന്നെ 28000 അധികമായി ഓർഡർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ സ്രവം ശേഖരിക്കാൻ വേണ്ടിയുള്ള കിറ്റ്, ഇത് സാമ്പിൾ പരിശോധനകൾക്ക് വളരെ ആവശ്യമാണ്. ഇപ്പോൾ 61066 എണ്ണം നിലവിലെ സാഹചര്യത്തിൽ സർക്കാരിൻ്റെ കയ്യിൽ സ്റ്റോക്കുണ്ട് ഈ സ്രവം ശേഖരിക്കുന്നതിന് വേണ്ടിയുള്ള കിറ്റ്. ഇപ്പോൾ പുതുതായി ഓർഡർ ചെയ്തിരിക്കുന്നത് 4500 എണ്ണത്തിനാണ്. ഇതേപോലെ നിലവിൽ ഏതെങ്കിലും ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ അതെല്ലാം നേരിടാൻ പാകത്തിലുള്ള സജ്ജീകരണങ്ങൾ സംസ്ഥാനത്ത് ഉണ്ട് എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ നമ്മൾ നോക്കിയത്. പ്രവാസികളിൽ ഒരു സംഘം വിമാനമാർഗം നാളെ എത്തുമ്പോൾ UAE നിന്ന് കപ്പൽ മാർഗം പ്രവാസികളെ ഇന്ത്യയിൽ എത്തിക്കുന്നത് വൈകുകയാണ്. UAE തീരത്തേക്ക് അടുക്കുന്നതിന് കപ്പലുകൾക്ക് അനുമതി ലഭിച്ചിട്ടില്ല ഇനിയും. അതേസമയം മാലിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള കപ്പൽ മറ്റന്നാൾ യാത്ര തിരിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. എങ്ങനെയാകാം കപ്പൽ മാർഗമുള്ള പ്രവാസി യാത്ര? ഡോക്ടർ അരുൺകുമാർ വിശദീകരിക്കുന്നു, കാണാം.
64 വിമാനങ്ങളിലും 3 കപ്പലുകളിലുമായിട്ടാണ് 13 രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യൻ സർക്കാർ പ്രവാസികളെ നാട്ടിലേക്ക് എത്തിക്കുന്നത്. ഇതിൽ 64 വിമാനങ്ങളുടെ കാര്യത്തിൽ ഏകദേശം ധാരണയായി കഴിഞ്ഞു. 3 കപ്പലുകളുടെ കാര്യത്തിലും ധാരണയായി. മാലിദ്വീപിലേക്കും ദുബായിലേക്കും ആദ്യ സെറ്റ് കപ്പലുകളെ അയക്കുകയും ചെയ്തു. കപ്പലിൽ പ്രവാസികളെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അതെങ്ങനെയാണ് എന്ന് വിശദീകരിക്കുകയാണ് 24ന്റെ ഓഗ്മെന്റഡ് റിയാലിറ്റി വഴി നമ്മൾ ഈ ചെറിയ എക്സ്പ്ലെയിനറിലൂടെ. നമുക്ക് നോക്കാം ആദ്യം മാലിദ്വീപിൽ നിന്ന് യാത്ര തിരിക്കുന്ന കപ്പൽ. മാലിദ്വീപും കൊച്ചി പോർട്ടും തമ്മിലുള്ള ദൂരം 493 നോട്ടിക്കൽ മൈലാണ്. ഈ 493 നോട്ടിക്കൽ മൈൽ സഞ്ചരിക്കാൻ സാധാരണ ഒരു ക്രൂയിസ് ഷിപ്പ് 30 മണിക്കൂർ മുതൽ 40 മണിക്കൂർ വരെ എടുത്തേക്കാം. അതായത് 2 ദിവസങ്ങൾ കൊണ്ട് കൊച്ചി പോർട്ടിലേക്ക് മാലി പോർട്ടിൽ നിന്നും ഈ 2 കപ്പലുകൾക്കും എത്തിച്ചേരാൻ സാധിക്കും. ഈ 2 കപ്പലുകൾ ഒന്ന് INS ജലാശ്വയും മറ്റൊന്ന് INS മഗറുമാണ്. INS ജലാശ്വ ഇന്ത്യയുടെ നാവികസേനയുടെ അഭിമാനമാണ്. 1000 സൈനികർക്ക് നാവികർക്ക് ഒരേ സമയം സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു വാർഷിപ്പാണ് ജലാശ്വ. പക്ഷെ ജലാശ്വയിൽ സോഷ്യൽ ഡിസ്റ്റൻസിങ് അനുസരിച്ച് മാലിദ്വീപിൽ നിന്ന് യാത്ര പുറപ്പെടുന്ന ഒരു 500-600 ആളുകൾക്ക് മാത്രമേ കയറാൻ കഴിയുകയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മകറിലാകട്ടെ 500 പരമാവധി നാവികർക്ക് സഞ്ചരിക്കാൻ കഴിയുക. സോഷ്യൽ ഡിസ്റ്റൻസിങ് അനുസരിച്ച് 300 യാത്രക്കാർക്ക് മാലിദ്വീപിൽ നിന്നും കൊച്ചി പോർട്ടിലേക്ക് സഞ്ചരിക്കാൻ സാധിക്കും. അങ്ങനെ മൊത്തം 1200 യാത്രക്കാരായിരിക്കും മാലിദ്വീപിൽ നിന്നും കൊച്ചി പോർട്ടിലേക്ക് എത്തുക. വെള്ളിയാഴ്ചയാണ് മാലി പോർട്ടിൽ നിന്നും കൊച്ചി പോർട്ടിലേക്ക് മാലിദ്വീപ്സിലുള്ള മലയാളികളായ ഒരുപക്ഷെ മറ്റ് സംസ്ഥാനക്കാരും കൂടിയുള്ള പ്രവാസികളെയും കൊണ്ടുള്ള കപ്പലുകൾ യാത്ര തിരിക്കുക. ഇനി രണ്ടാമത്തേത് ദുബായിയാണ്. ദുബായിലേക്കാണ് അടുത്ത നാവിക കപ്പലുകൾ പോയിരിക്കുന്നത്. ദുബായ് പോർട്ട് മുതൽ കൊച്ചി പോർട്ട് വരെയുള്ള ദൂരം 1945 നോട്ടിക്കൽ മൈലാണ്. ഈ 1945 നോട്ടിക്കൽ മൈൽ സഞ്ചരിക്കാൻ സാധാരണ ഒരു ക്രൂയിസ് ഷിപ്പിന്റെ വേഗതയാണെങ്കിൽ അത് 7 മുതൽ 8 ദിവസങ്ങൾ വരെ എടുത്തേക്കാം. കുറച്ചുകൂടി വേഗതയിൽ സഞ്ചരിച്ചാൽ 6-7 ദിവസങ്ങൾ കൊണ്ട് ദുബായിൽ നിന്ന് യാത്ര തിരിച്ച് ഒപ്പം കൊച്ചിയിലുള്ള പോർട്ടിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. INS ഷാർദൂൽ എന്ന കപ്പലാണ് ദുബായിലുള്ള പ്രവാസികളെ കൊണ്ടുവരാൻ വേണ്ടി പോയിരിക്കുന്ന വാർഷിപ്പ്. എന്നാൽ ദുബായ് പോർട്ടിൽ നിന്ന് ഈ ഷാർദൂൾ എന്ന കപ്പൽ എന്ന് പുറപ്പെടും എന്നുള്ളതിനെ കുറിച്ച് ധാരണയില്ല. പരമാവധി സീറ്റിംഗ് കപ്പാസിറ്റി 500 അത് നാവികർക്കുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയാണ്. യാത്രക്കാരുടെ കാര്യം വരുമ്പോൾ ഏകദേശം 250-300 യാത്രക്കാർക്ക് മാത്രമേ സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. ഇനി എയർപോർട്ടിൽ ഇറങ്ങുന്നവർക്കുള്ള അതേ കണ്ടീഷൻസ് തന്നെയാണ് ഈ പോർട്ടുകളിൽ കപ്പലുകളിൽ വന്നിറങ്ങുന്ന പ്രവാസികളെയും കാത്തിരിക്കുന്നത്. എന്താണെന്ന് നമുക്ക് വളരെ വേഗം ഒന്ന് പരിശോധിക്കാം. ആദ്യം അവർക്ക് കടന്നു പോകേണ്ടി വരുന്നത് തെർമൽ സ്കാൻ ടെസ്റ്റ് ഉണ്ട്. ഒപ്പം തന്നെ റാപ്പിഡ് ടെസ്റ്റിലും ഒരുപക്ഷെ അവർ വിധേയരാവേണ്ടി വരും പോർട്ടുകളിൽ. അങ്ങനെ തെർമൽ സ്കാനറിലൂടെ പരിശോധന നടത്തിയതിന് ശേഷം അവർ സാമൂഹിക അകലം പാലിച്ചുകൊണ്ട് യാത്രാവിന്യാസത്തിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ യാത്രാവിന്യാസം നടത്തുന്നത് പ്രത്യേകമായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്ന പാതയിലൂടെ വേണം ടെർമിനലിലൂടെ സഞ്ചരിക്കാൻ. ടെർമിനലുകളിലും അവർ തുടർന്ന് പരിശോധനകൾക്ക് വിധേയമാകേണ്ടി വരും. അങ്ങനെ 2 മെഡിക്കൽ പരിശോധനയും നടന്നതിനു ശേഷം ഉയർന്ന താപനിലയുള്ളവരെ കണ്ടെത്തും. ഉയർന്ന താപനിലയുള്ളവരെ കണ്ടെത്തിയാൽ അവരെ സർക്കാർ ആശുപത്രികളോട് കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രത്യേക ഐസൊലേഷൻ വാർഡുകളിലേക്ക് മാറ്റും. അതല്ലാത്തവർക്ക് പ്രത്യേക കോവിഡ് പ്രതിരോധ കിറ്റുകൾ സമ്മാനിക്കും. അങ്ങനെ പ്രത്യേക കോവിഡ് പ്രതിരോധ കിറ്റുകളുമായി അവരുടെ ലഗേജുകൾ അണുവിമുക്തമാക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോകാം. അങ്ങനെ അണുവിമുക്തമാക്കിയതിനു ശേഷം വിവരങ്ങൾ ആരോഗ്യവകുപ്പ് ഡെസ്കിൽ ശേഖരിക്കും. ആരോഗ്യ സേതു എന്ന ആപ്പിലും ശേഖരിക്കും. രോഗലക്ഷണങ്ങൾ ഇല്ലാത്തവരെ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ക്വാറന്റൈൻ കേന്ദ്രങ്ങളിൽ അഥവാ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടി വരും. അവിടെ 14 അവർക്ക് കഴിയണം. 7 അവർക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു കോവിഡ് ടെസ്റ്റ് ഉണ്ടാവും. ആ ടെസ്റ്റിൽ ഫലം നെഗറ്റീവാണ് എന്നുണ്ടെങ്കിൽ 14 ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനു ശേഷം ഇവർക്ക് സ്വന്തം വീടുകളിലേക്ക് മടങ്ങി പോകാവുന്നതുമാണ്. തിരികെ വരൂ വേഗം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ കാത്തിരിക്കുന്നു. ജാഗ്രതയോടുകൂടി തന്നെ നമുക്ക് ഈ ക്വാറന്റൈൻ കാലം പൂർത്തിയാക്കാം. സുരക്ഷിതമായി വരും. സ്റ്റേ സേഫ്. വാർത്തകൾ വിശദമായി പൂർണ്ണമാകുന്നു. ഇനി ചെറിയ ഇടവേള. ഇടവേളയ്ക്ക് ശേഷം അണ്ടർ ന്യൂസുമായി ഉന്മേഷിത്. നമസ്കാരം. This is 24.